വെൽക്കം ടു കേരള ബ്ലോഗ്സ്. കേരള ബ്ലോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ടിനോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ദുബായിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു തിരി ചേരക്കൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അതായത് ഇന്ന് കോവിഡ് പ്രതിസന്ധി നമ്മളെല്ലാവരും ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ ചെറുക്കാനുള്ള ഏക ഒരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ കോവിഡ് വാക്സിനേഷനാണ്. വാക്സിനേഷൻ ഓൾമോസ്റ്റ് എല്ലാവരും ദുബായിലോ യു എയിലുള്ളവരെല്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഫസ്റ്റ് ഡോസും സെക്കൻഡ് ഡോസും മാത്രം സ്വീകരിച്ചാൽ പോലെ നമ്മളിനി ബൂസ്റ്റർ ഡോസും കൂടി സ്വീകരിക്കണം. അപ്പം നമുക്ക് ദുബായിൽ എല്ലാവർക്കും അറിയാം ഫ്രീ ആയിട്ട് വാക്സിനേഷൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഡി എച്ച് എയുടെ ആപ്ലിക്കേഷൻ വഴി നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് ഒരു അപ്പോയിൻമെൻറ്റ് ഡേറ്റ് എടുത്ത ശേഷമാണ് നമുക്കത് ചെയ്യാൻ സാധിക്കും. ഡി എച്ച് എയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോകുമ്പോൾ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോൾ ആദ്യമായി നമ്മൾ ചോദിക്കുന്നത് എം ആർ എൻ നമ്പർ എന്ന് പറയും. അതായത് ഹെൽത്ത് കാർഡ് നമ്പർ എന്ന് നമ്പർ ചോദിക്കും. ആ ഹെൽത്ത് കാർഡ് നമ്പർ നമ്മൾ പലർക്കും അറിയത്തിണ്ടാവില്ല. അപ്പോൾ ആ ഹെൽത്ത് കാർഡ് നമ്പർ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പം ഇഷ്ടംപോലെ വഴികളുണ്ട്. അതൊന്നാണ് നമ്മുടെ എം ആർ എസ് ഐ ഡിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി എം ആർ എസ് ഐ ഡിയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മൾ ആ ഈ എം ആർ എസ് ഐ ഡി എടുത്തപ്പോൾ അതായത് വിസ എടുക്കുമ്പോഴുള്ള നമ്മുടെ ഒരു മൊബൈൽ നമ്പർ അവിടെ സബ്മിറ്റ് ചെയ്താൽ ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മൾ പലരും എം ആർ എസ് ഐ ഡി കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ പേരിലേക്ക് ഒരു സ്വന്തമായി സിം എടുക്കുന്നത്. അതായത് ദുബായിൽ ഒരു സിം എടുക്കണമെങ്കിൽ നമ്മുടെ എം ആർ എസ് ഐ ഡി പ്രൂഫായിട്ട് വെക്കണം. അപ്പോൾ ആ എം ആർ എസ് ഐ ഡി കിട്ടുന്നതിന് മുമ്പ് നമ്മുടെ വേറെ ആരെങ്കിലുമൊക്കെ നമ്പർ വെച്ചാണ് നമ്മൾ ആ വിസയും എം ആർ എസ് ഐ ഡിയും എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. അപ്പോൾ നമുക്ക് മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആ എം ആർ എസ് ഐ ഡി എം ആർ എസ് ഐ ഡിയിലേക്ക് വെച്ചിരിക്കുന്ന നമ്പർ ചേഞ്ച് ചെയ്യുക എന്നതാണ്. ആ ചേഞ്ച് ചെയ്യാൻ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ കുറേ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ 50 തരംസ്തോളം അതിന് സർവീസ് ചാർജും, പിന്നെ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് സമയനഷ്ടവും ക്യാഷ് നഷ്ടവും നമുക്ക് വരുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ഒരു എം ആർ എൻ നമ്പർ എങ്ങനെ ഒപ്പിക്കാം എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കേണ്ടത് ഒരു വൈഫൈ കണക്ഷനും ഒരു മൊബൈൽ സ്മാർട്ട് മൊബൈലും ഉണ്ട്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ആ എം ആർ നമ്പർ കണ്ടുപിടിക്കാം. അത് രണ്ട് മെയിനായിട്ട് രണ്ട് ആപ്പാണ് ഉപയോഗിക്കുന്നത്. യു എ പാസും ദുബായ് നൗ എന്ന് പറഞ്ഞ രണ്ട് ആപ്പും വെച്ചാണ്. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. ഞാൻ നിങ്ങൾ 1 by 1 ഓരോന്ന് കാണിക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ യു എ പാസ് ദുബായ് നൗ എന്ന് പറഞ്ഞ രണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം യു എ പാസ് ഓപ്പൺ ആക്കുക. എന്നിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. കുറേ കുറേ കാര്യങ്ങൾ അവർ കാണിക്കുന്നത് അതെല്ലാം സ്കിപ്പ് ചെയ്ത് പോവുക. ക്രിയേറ്റ് എ ന്യൂ അക്കൗണ്ട്, അതിൻ്റെ എഗ്രിമെൻറ്റ്സ് എല്ലാം നമ്മൾ അഗ്രി ചെയ്യുക. കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ എം ആർ എസ് ഐയുടെ ഫ്രണ്ടും ബാക്കും സ്കാൻ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഡേറ്റകളെല്ലാം അപ്ലോഡ് ആയിട്ടുണ്ട്, ആ സൈറ്റിലേക്ക് അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക ആൻഡ് കൺഫേം കൊടുക്കുക. അത് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിലുള്ള മൊബൈൽ നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. ആ മൊബൈൽ നമ്പർ അടിച്ചു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇമെയിൽ നമ്പറും അടിച്ചു കൊടുക്കുക, ഇമെയിൽ ഐ ഡി അടിച്ചു കൊടുക്കുക, വെരിഫൈ കൊടുക്കുക. ആദ്യം നിങ്ങൾക്ക് മൊബൈലിലേക്ക് ഒരു SMS വരും. ആ OTP ആണ് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ആ OTP അടിച്ചു കഴിയുമ്പോൾ അത് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്ത് കറക്റ്റ് ആണെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിലിലേക്കാണ് വരുന്നത് ഒരു OTP. ആ മെയിൽ റെഡിയിൽ വരുന്ന OTP നമ്മളിവിടെ അടിച്ചു കൊടുക്കാം. അതും കൂടി കംപ്ലീറ്റ് ആയാൽ നമ്മുടെ പ്രൊസീജിയർ കഴിയും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടൊരു 4 ഡിജിറ്റുള്ളൊരു യു എ പാസിന് ലോഗിൻ ചെയ്യാൻ ഒരു ഡിജിറ്റൽ പിൻ അടിച്ചു കൊടുക്കണം. ആ 4 പിന്നെ നമുക്ക് ഇഷ്ടമുള്ള നമ്പർ ചൂസ് ചെയ്യാം. 4 ഡിജിറ്റ് ആ ന്യൂമറിക്കൽ നമ്പറായിരിക്കും. ആ 4 പിൻ ചൂസ് ചെയ്ത് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ളത് അടിച്ചു കൊടുക്കുക. അത് റീഎൻട്രി ചെയ്യുക. അത് ചെയ്ത് റീഎൻട്രി ചെയ്ത് കൺഫേം ആക്കി കഴിഞ്ഞാൽ ആ പ്രൊസീജിയർ നമ്മുടെ കഴിഞ്ഞു. ലോഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടിന്യൂ കൊടുത്താൽ മതി. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി. ഇനി നമ്മൾ നേരെ ദുബായ് പാസ് എന്ന് പറഞ്ഞ ആപ്പ് ഓപ്പൺ ആക്കുക. ദുബായ് പാസ് ഓപ്പൺ ആക്കുക. ലോഗിൻ ചെയ്യുക. നമ്മുടെ ഇമെയിൽ ഐ ഡി വെച്ച് ലോഗിൻ ചെയ്യുക. പാസ്വേഡ് അടിക്കുക. കൺഫേം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം അടിച്ച 4 ഡിജിറ്റിൻ്റെ പിന്നിൽ നമുക്ക് ഓപ്ഷൻ തന്നെ അത് അവിടെ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ട് ലോഗിൻ വിത്ത് യു എ പാസ്. അത് അടിച്ചാലും നമുക്ക് കയറാവുന്നതാണ്. യു എ പാസ് വഴി ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്.
നമുക്ക് പറ്റി ബൈപ്പാസ് കിട്ടാം. അതിൽ നമുക്ക് മൈ എം ആർ എൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ആ മൈ എം ആർ എൻ എടുക്കാം. അപ്പം ഇങ്ങനെ ഉണ്ട് അപ്ഗ്രേഡ് യു ഐ പാസ്, നമ്മൾ ഫേസ് വെച്ച് അപ്ഗ്രേഡ് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നേരെ നമ്മളതിലേക്ക് പോവുക, എന്നിട്ട് നമ്മുടെ ഫേസ് വെച്ച് അത് അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അന്നേരം അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എം എൻ ആർ ലഭിക്കുന്ന രീതിയിലേക്ക് അത് വരും. ഉണ്ടോ കണ്ടിന്യൂ ഫേസ് വെരിഫിക്കേഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അടുത്ത് നമ്മൾ ഒരു പാസ്വേഡും അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് നമ്മൾ സ്വന്തമായിട്ട്. അതിന് കുറച്ച് കണ്ടീഷൻ ഉണ്ട്. 6 ക്യാരക്ടർ ഉണ്ടായിരിക്കണം, 1 അപ്പർ ലെറ്ററും ലോവർ കേസും ഉണ്ടായിരിക്കണം, പിന്നെ ഒരു നമ്പർ ഉണ്ടായിരിക്കണം, നോൺ ആൽഫാബറ്റിക് ആൻഡ് സിമ്പിൾസ് എന്തെങ്കിലും വേണം. നമുക്ക് ഇഷ്ടമുള്ള ഒരു പാസ്വേഡ് നമ്മൾ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് റീ എൻട്രി ചെയ്ത് കൺഫേം ചെയ്യുകയാണ് ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ്. അടുത്ത് നമ്മുടെ അടുത്ത ആപ്ലിക്കേഷനായി ദുബായ് നൗ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. അതിൻ്റെ അകത്ത് എം ആർ എൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, എം ആർ മൈ എം ആർ എൻ എന്ന് പറഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എം ആർ എൻ അടിച്ചു കൊടുക്കുക, അടിക്കുക. കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുണ്ടോ അതാണ് നമ്മുടെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ് വരും. അതെല്ലാം ഓക്കെ ആണെങ്കിൽ സബ്മിറ്റ് കൊടുക്കുക. നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മറ്റേ ആപ്പിൽ, അതുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അവിടെ സബ്മിറ്റ് കൊടുക്കുക. അണ്ടാ നമുക്ക്